അല്ലാഹുവിന്റെ റസൂൽ പറയാൻ അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യപാനം എന്ന് പറയുന്നത് സകല തിന്മകളുടെയും മാതാവാണ്. സകല തിന്മകളുടെയും മാതാവാണ് മദ്യപാനമെന്ന് ലോകത്തിന്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖംർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അറബിയിൽ ഖംർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മാ ഖാമറൽ അഖ്ലു, ബുദ്ധിയെ മറച്ചു കളയുന്ന. നമ്മൾ രാവിലെ മയമാക്കാൻ നമ്മൾ കണ്ടു, മയമാക്കാനെ കണ്ടു, സലാക്ക പറഞ്ഞു, വളരെ മാന്യായിട്ട് വർത്താനം പറഞ്ഞു പോയി. വൈകുന്നേരം മയമാക്കാൻ നമ്മൾ കാണുമ്പോ അങ്ങനെയാ കാണാ? മയമാക്ക ഡിക്ഷണറി പോലും ഇല്ലാത്ത വാക്കാ മയമാക്ക പറയാം. അതിനെ പറ്റി മയമാക്കണ്ട അങ്ങാടിയിലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും, ടൗണിലും അല്ലേ ബസ് സ്റ്റോപ്പിലൊക്കെ ഇങ്ങനെ കിടക്കണുണ്ടാവും. എന്നിട്ട് പല കോലത്തിൽ പാട്ടൊക്കെ പാടുന്നുണ്ടാവും. നിങ്ങൾ കാണില്ലേ, ജീവിതത്തിൽ ഇവരാരെങ്കിലും മാന്യമായി ജീവിക്കുന്ന, കള്ളില്ലാത്ത സമയത്ത് ഇവരാരെങ്കിലും അങ്ങനെ പെരുമാറിയിട്ടുണ്ടോ? ആൾക്കാരുടെ ഇടയിലൊക്കെ ചെണ്ട കൊട്ടി പാട്ടൊക്കെ പാടിയിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടോ ഇവര് ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ തലച്ചോറങ്ങടെ മറച്ചു കളഞ്ഞു. എന്നിട്ട് പിന്നെ തോന്നിയതൊക്കെ ഇവർ ചെയ്യും. എന്താ ചെയ്യാന്നുണ്ടാവില്ല, എന്താ പറയാന്നുണ്ടാവില്ല. ലേ പൊന്നുമോളെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് പീഡിപ്പിച്ചു. ആര്? പാപ്പ. അറപ്പും ഉറപ്പും തോന്നുന്ന വാക്കല്ലേ? എങ്ങനെ സംഭവിച്ചു? മദ്യപാനമായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു ചോറ് തിന്നുന്ന ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ചെയ്യുമോ ഇത്? ഇതെന്തുകൊണ്ടാ ചെയ്തത്? ബുദ്ധി മറപ്പിക്കപ്പെട്ടു. സ്വന്തം ഉമ്മാനെ വ്യഭിചരിച്ചു. എന്താ? മദ്യാസക്തിയിലാണ്. കൊലപാതകങ്ങൾ നടക്കുന്നു, മദ്യാസക്തിയിലാണ്. അപ്പൊ ഇതാണ് റസൂലുള്ള പറഞ്ഞത്, അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യപാനം സകല തിന്മകളുടെയും മാതാവാൻ. മദ്യപാനം സകല തിന്മകളുടെയും മാതാവാൻ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, വമൻ ശരിബഹാ, ആരെങ്കിലും അത് കുടിച്ചു കഴിഞ്ഞാൽ അവന്റെ 40 ദിവസത്തെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കുന്നതല്ല. ഒരാളത് കുടിച്ചു കഴിഞ്ഞാൽ അന്ന് മുതൽ അവന്റെ 40 ദിവസത്തെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കുന്നതല്ല. ചില ആളുകളുണ്ട്, ആൾക്കാർക്കിടയിലൊക്കെ വമ്പിച്ച മാന്യന, പക്ഷേ അവനവന്റെ കൂട്ടുകാരുമൊത്ത് ചില യാത്ര പോകും, യാത്രയിലാണ് കുടിക്കുക. ഭയങ്കര മാന്യന, നാട്ടിലെ വലിയ മാന്യന, പക്ഷേ കൂട്ടുകാരോടൊത്തുള്ള യാത്രയിലാണ് കുടിക്കുക. കുടിച്ച് രമിച്ച് സുഖിച്ച് തിരിച്ചു വരും. പക്ഷേ പൊന്നുമോനെ, അല്ലാഹു കാണുന്നുണ്ട്, പടച്ച റബ്ബ് കാണുന്നുണ്ട്. അള്ളാന്റെ റസൂല് പറയാ, ആരെങ്കിലും കുടിച്ചാൽ 40 ദിവസത്തെ നിസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. ഇനി നിങ്ങൾ അടുത്ത വാചകങ്ങൾ ശ്രദ്ധിക്കുക. എന്താ പറഞ്ഞത്? ഇനി എങ്ങാനും അവന്റെ വയറ്റിൽ കള്ളുണ്ടായിരിക്കെ അവനെങ്ങാനും മരിച്ചു പോവുകയാണെങ്കിൽ മാതമീത്തൻ ജാഹിലിയ, അവന്റെ മരണം ജാഹിലിയത്തിന്റെ മരണമാ. അവൻ മരിച്ചത് മുസ്ലിമായിട്ടല്ല, അവൻ മരിച്ചത് മുസ്ലിമായിട്ടല്ല. ആലോചിക്കേ, പൊന്നുമോ മരിക്കുകയാണ്. എങ്ങനെയാ മരിക്കുന്നത്? വയറ്റിൽ കള്ളുണ്ട്. ആ മരണത്തെ പറ്റി റസൂലുള്ള പറഞ്ഞെന്തറിയോ? മാതമീത്തൻ ജാഹിലിയ, ആ മരണം ജാഹിലിയത്തിന്റെ മരണമാണ്. ആ മരണം ജാഹിലിയത്തിന്റെ മരണമാണ്. ആക്സിഡന്റായി മരിച്ചിട്ട് കൊണ്ടുവരുന്ന മയ്യത്ത് വീട്ടിന്റെ ഉമ്മറപ്പടിയിലേക്ക് കൊണ്ടുവരുമ്പോ രണ്ടുപേരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഉമ്മ വരുമ്പോ ഉമ്മാന്റെ മനസ്സിലുള്ള ദുആ, അല്ലാഹുവേ എന്റെ പൊന്നുമോനെ നീ സ്വർഗത്തിലാക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, ഖബർ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ, ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയണേ അല്ലാ. പൊന്നുവാപ്പ പ്രാർത്ഥിക്കുകയാ, പൊന്നുമ്മ പ്രാർത്ഥിക്കുകയാ. പക്ഷേ മരിച്ചത് മാതമീത്തൻ ജാഹിലിയ, ജാഹിലിയത്തിന്റെ മരണമാണെങ്കിൽ രക്ഷപ്പെടുമോ? ജാഹിലിയത്തിന്റെ മരണമാണ് മരിച്ചതെങ്കിൽ രക്ഷപ്പെടുമോ? ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മദ്യപാനം, എന്റെ യുവാക്കളെ, മദ്യപാനം എന്തിനാണോ നമ്മൾ തുടങ്ങിയത്? ചില ആളുകൾ പറയാന്തറിയോ, ഞങ്ങൾ മദ്യം കഴിക്കാൻ തുടങ്ങിയത് ഒരു സമാധാനം കിട്ടാനാണെന്നാ. എന്താ സമാധാനത്തിന്റെ കുറവ്? എന്താടോ സമാധാനത്തിന്റെ കുറവ്? സമാധാനത്തിന്റെ കുറവെന്താ?
ഇഷ്ടപ്പെട്ട പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അതാണോ? ആണോ? ആണോ? എന്താ സമാധാനത്തിന്റെ കുറവ്? നമ്മുടെ യുവാക്കൾക്കുള്ള സമാധാനത്തിന്റെ കുറവ് എന്താ? സമാധാനത്തിന്റെ കുറവെന്ന് പറഞ്ഞിട്ട് സമാധാനത്തിന് വേണ്ടി സ്വീകരിക്കുന്ന വഴികളോ നിലവിലുള്ള സമാധാനം പോലും നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യമാണ്. മദ്യപാനം കൊണ്ട് സമാധാനം കിട്ടോ? കിട്ടോ? മയക്കുമരുന്ന് കൊണ്ട് സമാധാനം കിട്ടോ? വ്യഭിചാരം കൊണ്ട് സമാധാനം കിട്ടുവോ? ചിലപ്പോ കിട്ടി നമുക്ക് തോന്നിയേക്കാം അത് ശൈത്താനെ വിജയിച്ചു. പക്ഷേ നിലവിലുള്ള സമാധാനവും ഇനി വരാനുള്ള കാലത്തുള്ള സമാധാനവും നഷ്ടപ്പെടുത്തി കളി. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആൻ എന്ത് പറഞ്ഞറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പറയാൻ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിസ്സും മിൻ അമലി ശൈത്വാൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയാൻ മദ്യപാനം, ലോട്ടറി, അതേപോലെ തന്നെ പ്രതിഷ്ഠ വെച്ചുകൊണ്ടുള്ള, അമ്പുകൾ വെച്ചുകൊണ്ടുള്ള നന്മ തിന്മകളെ തീരുമാനിക്കുന്ന പരിപാടികൾ, ഇതെല്ലാം അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ് റിസ്സും മിൻ അമലി ശൈത്വാൻ. ഇതൊക്കെ പിശാചിന്റെ മേച്ചവൃത്തികളിൽ പെട്ടതാണ്. ഫജ്തനിബൂ, നിങ്ങളത് വെടിയണേ. ലഅല്ലകും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കണോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നാളെ മരണപ്പെട്ടു ചെല്ലും റബ്ബിന്റെ കോടതിയിൽ വിജയിക്കണോ? എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, എവിടുന്ന് മരിച്ചാലും അള്ളാന്റെ കോടതിയിൽ ചെല്ലുമ്പോ വിജയശ്രീലാളിതനായ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലണോ? എങ്കിലും മദ്യപാനം ഒഴിവാക്കിക്കോ, ലോട്ടറി ഒഴിവാക്കിക്കോ. അള്ളാനെ വിട്ടുകൊണ്ട് ഒരാളെയും പിടിക്കണ്ട. ജീവിതത്തിൽ ഇതെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ വിജയം കിട്ടും. ഏത് വിജയമാണെന്നറിയുമോ? സ്വർഗീയ ലോകമെന്ന് പറയുന്ന വിജയമല്ലേ എന്റെ പ്രിയപ്പെട്ടവരെ? എന്നിട്ട് ഖുർആൻ പറയുന്നു ഇന്നമാ യുരീദു ശൈത്വാനു അയ്യൂഖിഅ ബൈനകുമുൽ ഗദാവത വൽ ബഗ്ദാ. ഈ കള്ളുകുടിയിലൂടെ, ഈ ചൂതാട്ടത്തിലൂടെ പിശാച് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കിടയിൽ പരസ്പരം ശത്രുതയുണ്ടാക്കാനാ, നിങ്ങൾക്കിടയിൽ പരസ്പരം അസൂയയും ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കാനാ. എന്നിട്ട് ഖുർആൻ പറയുകയാണ്, വിശുദ്ധ ഖുർആൻ പറയുന്നു ഫിൽ ഖംറി വൽ മൈസിരി, ഈ കള്ളിലൂടെയും ലോട്ടറിയിലൂടെയും പിശാച് ഉദ്ദേശിക്കുന്നത് മനുഷ്യരെ നിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കാനാ, നിങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കാനാ, നിങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കാനാ. എന്നിട്ട് ഖുർആൻ പറയുന്നു വയസുദ്ദുക്കും അൻ ദിക്രില്ലാഹ്, അല്ലാഹുവിന്റെ ദിക്റിൽ നിന്ന് നിങ്ങളെ തടയാനാ. കള്ള് കുടിക്കുന്നവനെന്നെങ്കിലും പള്ളിയിലേക്ക് കയറി വരുമോ? അവൻ അള്ളാന്റെ പള്ളിയിലേക്ക് വരുമോ? അള്ളാഹുവിന്റെ ഉത്ബോധനങ്ങൾ നടക്കുന്ന സദസ്സിലേക്ക് വരുമോ? വയസുദ്ദക്കും അൻ ദിക്രില്ലാഹ്, അല്ലാഹുവിന്റെ ദിക്റിൽ നിന്ന് അവനെ തടയുകയാണ്. നമസ്കാരത്തിൽ നിന്ന് അവനെ തടയലുമാണ് പിശാചിന്റെ പണിയെന്ന് ഖുർആൻ പറയുന്നു. ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാൻ സമയമായില്ലേ? എന്റെ പ്രിയപ്പെട്ട യുവാക്കളെ, ഇനിയും ഈ മദ്യപാനം ഒഴിവാക്കാൻ സമയമായില്ലേ? ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മദ്യപാനത്തിലൂടെയും ചൂതാട്ടത്തിലൂടെ ഒക്കെ എന്താ ചെയ്യുന്നത്? ഒന്നാമത്തത് പരസ്പരം ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കുക. ഇതാണ് ഇത് രണ്ടിലൂടെ ശൈത്താന്റെ പണി. നിങ്ങൾ നോക്ക്, കള്ളുടിക്കുന്ന വീട്ടിൽ വന്ന ഭാര്യനോട് നല്ലോണം പെരുമാറുന്നുണ്ടോ? ഉണ്ടോ? ആ വീട്ടിലെ ഭാര്യക്ക് സ്വസ്ഥത ഉണ്ടോ? ബാപ്പ വരുന്നു എന്ന് കാണുമ്പോ ചെറിയ പിഞ്ചു പൈതങ്ങൾ വരെ വീട്ടിന്റെ ഉള്ളിൽ ഏതെങ്കിലും റൂമിന്റെ ഉള്ളിൽ ഇട്ട് പൂട്ടിയിടലാമ ആരുമ്മ. സ്വസ്ഥതയില്ല, സമാധാനം ഇല്ല.